ഹലോ ഫ്രണ്ട്സ്, വെൽക്കം. ഇന്ന് നമ്മളൊരു ലൂബിക്ക അച്ചാറിൻ്റെ റെസിപ്പിയാണ് നോക്കാൻ പോകുന്നത്. റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുള്ള കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുമല്ലോ. ഓൾ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ റെസിപ്പിയിലേക്ക് പോവാം. ഇതിനായി ഞാനിവിടെ ലൂബിക്കയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് ലൂബിക്ക അച്ചല്ല, ഒരു ഇത്തിരി ലൂബിക്ക അച്ചാണ് ഇപ്രാവശ്യം ഞാൻ അച്ചാറ് തയ്യാറാക്കുന്നത്. ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ബൗളിൽ ലൂബിക്കയാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് കറിവേപ്പില, വറ്റൽമുളക്, മഞ്ഞൾപ്പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞത് ഒരു 2 ടേബിൾ സ്പൂൺ, കാശ്മീരി ചില്ലി ഒരു 1.5 to 2 ടേബിൾ സ്പൂൺ, പിന്നെ വേണ്ടത് ഉലുവാപ്പൊടിയാണ്, അതും ഏകദേശം 1 to 2 ടേബിൾ സ്പൂൺ വീതം. പിന്നെ വേണ്ടത് കടുകാണ്. അതിനുശേഷം കായപ്പൊടിയാണ് വേണ്ടത്. ഇത്രയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് പാകപ്പെടുത്തി തുടങ്ങാം. അതിനായി ഞാൻ ആദ്യം ചൂടുള്ള ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായതിന് ശേഷം വേണം കടുകിടാൻ. എനിക്കിത്തിരി ധൃതി കൂടിപ്പോയിന്ന് തോന്നുന്നു. ഏകദേശം കടുക് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി ചെറുതായിട്ടൊന്ന് മണം മാറുമ്പോഴേക്കും നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഒന്നായി വരുമ്പോഴേക്കും നമുക്ക് വാഷ് ചെയ്ത് വെച്ച ലൂബിക്ക ചേർത്ത് കൊടുക്കാം. ഈ ലൂബിക്ക ഇനി ഇതിൽ കിടന്ന് അത്യാവശ്യം നന്നായിട്ട് വാടണം. ഇപ്പം ഇത് അച്ചാറ് നമുക്ക് ഈ ലൂബിക്ക എല്ലാം കഷ്ണം പരുവത്തിൽ തന്നെ വേണോ അതും എല്ലാം കൂടെ കുറച്ച് കുഴഞ്ഞ് അലിഞ്ഞ ടൈപ്പിൽ വേണോ എന്നുള്ളതിനനുസരിച്ചാണ് നമ്മൾ കുക്ക് ചെയ്യേണ്ടത്. ഞാൻ അടച്ച് വെച്ച് വേവിക്കുകയാണ്. ഞാനിത് ഒരുപാട് എന്താ പറയുക, പേസ്റ്റ് രൂപത്തിലുള്ള അച്ചാറാക്കാൻ ഉദ്ദേശിക്കാത്തതുകൊണ്ട് ഒരുപാട് ഞാൻ കുക്ക് ചെയ്തിട്ടില്ല. നല്ല പേസ്റ്റ് രൂപത്തിലാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ നിങ്ങളത് നന്നായി വെന്ത് ഉടയുന്ന പരുവം വരെ ഇത് വേവിച്ചെടുക്കാം. ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി ഒന്ന് ഇളകി ഒന്ന് ഇളക്കി അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഇതൊന്ന് വാടി ആയി വരാൻ ഇത്തിരി സമയമെടുക്കും. ഉപ്പിൻ്റെ പാകം നോക്കി ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. ഇപ്പം നമുക്ക് ഇപ്പോഴന്നെ ടേസ്റ്റ് നോക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു ഞാൻ. അതിൻ്റെ കൂടെ തന്നെ ഒന്ന് ഇളക്കിയതിന് ശേഷം എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ എരിവിൻ്റെ പാകം അനുസരിച്ച് കാശ്മീരി ചില്ലി ചേർക്കാം. അതിന് ശേഷം പാകം നോക്കിയിട്ട് ഉലുവാപ്പൊടിയും ചേർത്ത് കൊടുക്കാം. കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഇവിടെ വെച്ചാണ് നമ്മളെല്ലാം അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. ആവശ്യത്തിന് എല്ലാം നമ്മുടെ രുചിക്കനുസരിച്ച് നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. ഇതെല്ലാം നന്നായി ഒന്ന് ബ്ലെൻഡായി വരണം. ഇപ്പം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഞാനിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്.
ഇത് ഞാൻ വളരെ കുറച്ച് ലുപിക്കൊണ്ടാണല്ലോ അച്ചാറിട്ടത്. ഇപ്പം നിങ്ങൾ കൂടുതലാണ് ചെയ്യണത് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇതിലെ ചേരുവകളൊക്കെ അളവ് കൂട്ടി കൊടുക്കണം. ഇനി ഇതിന് മുകളിലായിട്ട് ഞാൻ കുറച്ച് വിനെഗർ ചേർത്ത് കൊടുക്കുകയാണ്. ഇതെനിക്ക് സ്റ്റോർ ചെയ്യാൻ മാത്രമൊന്നും ഉണ്ടായിരുന്നില്ല, അന്നത്തെ യൂസിന് ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, അന്നത്തെ യൂസിന് മാത്രമായിട്ടാണ് എടുത്തത്. വളരെ കുറച്ച് മാത്രമേ ബാക്കി സ്റ്റോർ ചെയ്യാൻ ഉണ്ടായിട്ടുള്ളൂ. ഏതായാലും ഇതിൻ്റെ രുചി വളരെ നല്ലത് തന്നെയായിരുന്നു. നമ്മൾ വല്ലാണ്ട് ലുപിക്കൊണ്ട് നമ്മൾ ഈ ടൈപ്പ് അച്ചാറുകൾ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. കൂടുതലും നമ്മൾ ഉപ്പിലിട്ടാണല്ലോ യൂസ് ചെയ്യാറുള്ളത്. ഏതായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. താങ്ക്സ് ഫോർ വാച്ചിങ്. അടുത്ത റെസിപ്പിയായി കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.